Hello friends, ഞാൻ റമീസ് എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യാനായിട്ടാണ്. അതായത് റിവർ സാൻഡ് ആണോ MSAND ആണോ കൂടുതൽ നല്ലത്, അതായത് കോൺക്രീറ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ നല്ലത് ഏതാണ് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ. MSAND നമുക്കറിയാം മാനുഫാക്ചർഡ് സാൻഡ് ആണ്, അതായത് ഒരു ക്രഷറിൽ കരിങ്കല്ല് പൊടിച്ചുണ്ടാക്കുന്നതാണ് MSAND എന്ന് പറയുന്നത്. റിവർ സാൻഡ് നമ്മൾ മണൽ പുഴയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്നതാണ്. അപ്പം ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് എൻ്റെ പുതിയൊരു വീഡിയോയിൽ വന്നൊരു കമൻറ്റും അതേപോലെ തന്നെ എൻ്റെ സുഹൃത്തുമായിട്ടുള്ള ഒരു സംസാരത്തിൽ ഉരുത്തിരിഞ്ഞതാണ്. ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോയിൽ വന്ന കമൻറ്റിൽ പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവർ സാൻഡിൻ്റെ ഉപയോഗം, അതായത് MSAND ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റിൽ ലീക്കേജും അതേപോലെ തന്നെ സ്ട്രെങ്ത്തിനെയും അത് കാര്യമായി ബാധിക്കും, റിവർ സാൻഡ് ആണ് കൂടുതൽ നല്ലതെന്നുള്ള രീതിയിലായിരുന്നു കമന്റ് വന്നത്. അതേപോലെ തന്നെയാണ് എൻ്റെ സുഹൃത്തും അഭിപ്രായപ്പെട്ടത്. അപ്പം അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഈ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. കാരണം നമ്മൾ കാലാകാലങ്ങളായിട്ട് ഒരുപാട് വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ റിവർ സാൻഡ് ആയിരുന്നു കൺസ്ട്രക്ഷൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷം ആയിട്ടാണ് നമ്മൾ MSAND കൂടുതൽ പരിചിതമായത്. അതായത് നമ്മുടെ ഗവൺമെന്റ് റിവർ സാൻഡ് മൈനിങ് ബാൻ ചെയ്തതിനു ശേഷമാണ് കൂടുതലായിട്ട് ആളുകൾ MSAND ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പൊ ആളുകൾക്ക് ഇപ്പം റിവർ സാൻഡ് കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് MSAND ഉപയോഗിക്കുന്നത്. MSANDിലേറെ നല്ല റിവർ സാൻഡ് തന്നെ ആയിരുന്നു എന്നാണ് പലരുടെ അഭിപ്രായം. കൂടുതലായിട്ടുള്ള ആളുകൾക്കുള്ള അഭിപ്രായം അത് തന്നെയാണ്. പലരും കൂടിയ വിലക്ക് ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് MSAND പകരമായി റിവർ സാൻഡ് വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ട്. ഈവൻ ദോ നമ്മുടെ ഗവൺമെന്റ് ബാൻ ചെയ്തിട്ട് കൂടി ബ്ലാക്ക് മാർക്കറ്റിൽ റിവർ സാൻഡ് പല സ്ഥലങ്ങളിലും കിട്ടുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. അപ്പം പല ആളുകളും വളരെ കൂടിയ വിലക്ക് ഇത് വാങ്ങുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് MSANDിനോടുള്ള വിശ്വാസമില്ലായ്മയാണ് അതിനുള്ള മേജർ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. പക്ഷെ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റിലയബിൾ സോഴ്സിൽ നിന്ന്, അതായത് നല്ല കമ്പനിയിൽ നിന്ന് MSAND നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റിവർ സാൻഡിനെ അപേക്ഷിച്ച് MSAND തന്നെയാണ് കൂടുതൽ നല്ലത്. അത് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. കുറച്ച് ഘടകങ്ങൾ വെച്ച് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഒന്നാമത്തെ ഘടകമായിട്ട് എനിക്ക് പറയാനുള്ളത് മണ്ണിന്റെ സാന്നിധ്യമാണ്. റിവർ സാൻഡിൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് കോഡ് പ്രകാരം 3% മണ്ണിന്റെ സാന്നിധ്യം അനുവദനീയമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ സാധാരണ ലഭിക്കുന്ന ഒരു മീഡിയം ക്വാളിറ്റി റിവർ സാൻഡിൽ 5% മുതൽ 20% വരെ മണ്ണിന്റെ സാന്നിധ്യമുണ്ട്, അതായത് സിൽട്ടിന്റെ സാന്നിധ്യം. ഇത് കോൺക്രീറ്റിന്റെ സ്ട്രെങ്ത്തിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ റിവറിൽ കാണപ്പെടുന്ന ഈ കക്ക, അതേപോലെ തന്നെ എല്ലിന്റെ കഷ്ണങ്ങൾ, ഇതൊക്കെ ഈ റിവർ സാൻഡിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. 1% മുതൽ 2% വരെ എന്തായാലും റിവർ സാൻഡിൽ ഇതിന്റെയൊക്കെ സാന്നിധ്യം ഉണ്ടാവും. ഇതും കോൺക്രീറ്റിന്റെ സ്ട്രെങ്ത്തിനെ നല്ല രീതിയിൽ ബാധിക്കും. എന്നാൽ MSAND നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള യാതൊരു പ്രശ്നവുമില്ല. കാരണം നമ്മൾ MSAND മാനുഫാക്ചർ ചെയ്യുന്നതുകൊണ്ട് തന്നെ MSANDിൽ ഈ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് MSAND മാനുഫാക്ചർ ചെയ്യാൻ സാധിക്കുന്നു. രണ്ടാമത്തെ ഘടകമായിട്ട് എനിക്ക് പറയാനുള്ളത് റിവർ സാൻഡിലും അല്ലെങ്കിൽ MSANDിലുമുള്ള പാർട്ടിക്കിൾസിന്റെ, അതായത് ഓരോ തരിയുടെ സൈസിന്റെ അനുപാതമാണ്. അതായത് സാൻഡിൽ, അതായത് നമ്മൾ കോൺക്രീറ്റിൽ ഉപയോഗിക്കാവുന്ന സാൻഡിൽ അനുവദിച്ചിട്ടുള്ളത് 150 മൈക്രോൺ മുതൽ 4.75 mm സൈസ് വരെയുള്ള തരികളാണ് നമുക്ക് വേണ്ടത്. IS 383 1970 ഇതിൽ ഓരോന്നിന്റെയും പെർസെന്റേജ് എത്ര വേണം എന്നുള്ളത് കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്ന സമയത്ത്, അതായത് MSAND ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇത് വേണ്ട രീതിയിൽ തരികൾ പൊടിച്ച് വേണ്ട രീതിയിൽ മിക്സ് ചെയ്തിട്ട് എടുക്കാൻ സാധിക്കും. അതായത് അതൊരു മാനുഫാക്ചർ ചെയ്യുന്നതുകൊണ്ട് തന്നെ, മെഷീനിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിന് പ്രോപ്പർ ആയിരിക്കും. അതിന്റെ പെർസെന്റേജും കാര്യങ്ങളൊക്കെ നല്ല കമ്പനിയിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ. എന്നാൽ റിവർ സാൻഡിൽ ഇത് നമുക്ക് ആക്ച്വലി വേണ്ട രീതിയിൽ സീവ് ചെയ്തെടുക്കുന്നത് പോസിബിൾ അല്ല. നമ്മൾ ഒരു തരിപ്പ് വെച്ചിട്ട് തരിക്കാറുള്ളൂ. നമ്മൾ ഓരോന്നിനും സെപ്പറേറ്റ് തരിപ്പ് യൂസ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്യാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ സൈസിന്റെ ഈ ഒരു അനുപാതം, അതായത് ഈ 150 മൈക്രോൺസ് മുതൽ 4.75 mm വരെയുള്ള ഈ സൈസിന്റെ പാർട്ടിക്കിൾസിന്റെ ഇടയിലുള്ള ഈ ഒരു പെർസെന്റേജ് അനുപാതം പ്രോപ്പറായിട്ട് റിവർ സാൻഡിൽ കിട്ടാറില്ല എന്നുള്ളതാണ്. അതായത് 1% മുതൽ 6% വരെ ഡിഫറൻസ് ഇതിൽ നേരിടാറുണ്ട്.
അപ്പം ഈ ഓവർ സൈസ് പാർട്ടിക്കിൾസ്, അതായത് നമ്മൾ വേണ്ട രീതിയിലേക്കാണ് കൂടുതലായിട്ടുള്ള സൈസിലുള്ള പാർട്ടിക്കിൾസ് റിവർ സാൻഡിൽ ഉണ്ടാവും. അതും ക്വാളിറ്റിയെ നല്ല രീതിയിൽ ബാധിക്കും, കോൺക്രീറ്റ് സ്ട്രെങ്ത്തിനെ ബാധിക്കുന്ന ഒരു ഘടകമാണ് ഇത്. മൂന്നാമത്തെ ഘടകം എന്ന് പറയാവുന്നത് എംസാൻഡിന്റെയും റിവർ സാൻഡിന്റെയും ക്വാളിറ്റി തന്നെയാണ്. എംസാൻഡ് മാനുഫാക്ചർഡ് സാൻഡ് ആയതുകൊണ്ട് തന്നെ ഒരു മെഷീനിൽ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു. നല്ല വാഷ് ചെയ്ത എംസാൻഡ് ആണെങ്കിൽ നല്ല ക്വാളിറ്റി അത് ഉണ്ടായിരിക്കും. കാരണം ചെറിയ പാർട്ടിക്കിൾസ് എല്ലാം വാഷ് ചെയ്യുന്നതോടെ പോകും, വേണ്ട സൈസും തരികളിലും നമുക്കത് ലഭിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉണ്ടാവും. എന്നാൽ റിവർ സാൻഡിൽ ഒരുപാട് മായം ചേർക്കാറുണ്ട് ആളുകൾ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവർ സാൻഡും സീ സാൻഡും കടലിന്റെ മണലും കൂടി മിക്സ് ചെയ്തിട്ടൊക്കെ ആളുകൾ വിൽക്കാറുണ്ട്. ആ സാഹചര്യത്തിൽ നമുക്ക് വേണ്ട പ്രതീക്ഷിച്ച ക്വാളിറ്റി ഈ റിവർ സാൻഡിന് കിട്ടാറില്ല. അതേപോലെ തന്നെ ഈ കടൽ മണലാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഇതിൽ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കോൺക്രീറ്റിന്റെ സ്ട്രെങ്ത്തിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കും. അപ്പം ഈ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ റിവർ സാൻഡിന് ഉണ്ടാവാറുണ്ട്. നാലാമത്തെ ഘടകമായി നമുക്ക് എടുക്കാവുന്നത് പരിസ്ഥിതി സൗഹൃദവും അതേപോലെ തന്നെ കോസ്റ്റിങ്ങുമാണ്. റിവർ സാൻഡ് ഉപയോഗം ഒട്ടും പരിസ്ഥിതി സൗഹൃദമല്ല, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ അത് ബാൻ ചെയ്തിരിക്കുകയാണ് അതിന്റെ മൈനിങ്. എന്നാൽ എംസാൻഡിന് ഈ പ്രശ്നം വരുന്നില്ല. എംസാൻഡിന്റെ ഉപയോഗം പരിസ്ഥിതി സൗഹൃദമാണ്. നമ്മൾ കരിങ്കല്ല് പൊടിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉപയോഗം പരിസ്ഥിതി സൗഹൃദമാണ്. അതേപോലെ തന്നെ കോസ്റ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എംസാൻഡ് വളരെ ചീപ്പാണ് റിവർ സാൻഡ് അപേക്ഷിച്ച്. കാരണം റിവർ സാൻഡ് വളരെ നല്ലതാണ് ഉപയോഗം എന്നുള്ള ആളുകളുടെ ഉള്ളിൽ തന്നെ ഒരു തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് കോസ്റ്റ് കൂട്ടിയിട്ടാണ് റിവർ സാൻഡ് വിൽക്കുന്നത്. എംസാൻഡിന്റെ കോസ്റ്റ് കമ്പാരിറ്റീവ്ലി നല്ല രീതിയിൽ റിവർ സാൻഡ് അപേക്ഷിച്ച് കുറവാണ്. ഇത്രയും ഘടകങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എംസാൻഡ് തന്നെയാണ് റിവർ സാൻഡിനെ അപേക്ഷിച്ച് ഉപയോഗിക്കാൻ നല്ലത്. നല്ല സോഴ്സിൽ നിന്ന്, നല്ല കമ്പനിയിൽ നിന്ന് നല്ല എംസാൻഡ് നമ്മൾ പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവില്ല. ആ രീതിയിലുള്ള ഒരു കൺഫ്യൂഷൻ നമുക്ക് ആവശ്യമില്ല. എംസാൻഡ് നമുക്ക് പർച്ചേസ് ചെയ്യാം. റിവർ സാൻഡ് ഉപയോഗം മാക്സിമം കുറക്കുന്നതാണ് നമ്മുടെ പരിസ്ഥിതിക്കും അതേപോലെ തന്നെ നമ്മുടെ ബിൽഡിങ്ങിനും ഒക്കെ നല്ലത് അത് തന്നെയാണ്. നല്ല കോൺക്രീറ്റ് സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ എംസാൻഡ് ഉപയോഗിച്ച് നമുക്ക് കിട്ടുന്നു. അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കിന് നമുക്ക് പ്ലാസ്റ്റിക് പീസ് സാൻഡ് അവൈലബിൾ ആണ്, അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു കമ്പനിയിൽ നിന്ന് നമ്മളിത് പർച്ചേസ് ചെയ്യണം എന്നുള്ളതാണ്. എല്ലാ കമ്പനീസിലും ഈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റിലയബിൾ സോഴ്സിൽ നിന്ന് നമ്മളിത് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ദ വീഡിയോ ആൻഡ് സബ്സ്ക്രൈബ് ടു ദ ചാനൽ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ദിസ് ഈസ് റമീസ് സൈനിങ് ഓഫ്.